വിക്രം സാരാഭായ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ്. വ്യവസായി ആയ അംബാലാൽ സാരാഭായിയുടെയും സരളാദേവിയുടെയും പുത്രനായി 1919 ഓഗസ്റ്റ് 12 അഹമ്മദാബാദിലായിരുന്നു വിക്രം സാരാഭായിയുടെ ജനനം. സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം ഗുജറാത്തി കോളേജിൽ നിന്ന് ഇൻ്റർമീഡിയറ്റ് പരീക്ഷ പാസ്സായ സാരാഭായ് 1940 പ്രകൃതിശാസ്ത്രത്തിൽ ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് ബിരുദം സ്വന്തമാക്കി. തിരിച്ച് ഇന്ത്യയിലെത്തി CV രാമൻ നേതൃത്വം നൽകുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ ഗവേഷണം ആരംഭിച്ചു. 1947 നവംബർ 11 വിക്രം സാരാഭായ് അഹമ്മദാബാദിൽ ആരംഭിച്ച ഫിസിക്കൽ റിസർച്ച് ലാബാണ് പിന്നീട് ഇന്ത്യൻ ബഹിരാകാശ ദൗത്യത്തിൻ്റെ കേന്ദ്രമായി മാറിയത്. 1966-71 കാലഘട്ടത്തിൽ അറ്റോമിക് എനർജി കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ സ്ഥാനം വഹിച്ചു. 1963 നവംബർ 21 വിക്രം സാരാഭായിയുടെ നേതൃത്വത്തിൽ തുമ്പയിൽ നിന്ന് വിക്ഷേപിച്ച നൈക് അപ്പാച്ചി എന്ന ചെറു റോക്കറ്റ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിലെ നാഴികക്കല്ലായി മാറി. 1969 ഓഗസ്റ്റ് 15 ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ISRO സ്ഥാപിച്ചു. അഹമ്മദാബാദിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ്, കൽപ്പാക്കത്തിലെ ബ്രീഡർ ടെസ്റ്റ് റിയാക്ടർ ഉൾപ്പെടെ 10ലേറെ പ്രമുഖ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ചു. 1971 ഡിസംബർ 30 അന്തരിച്ചു. ബഹളങ്ങൾക്കിടയിൽ സംഗീതം ശ്രവിക്കാൻ സാധിക്കുന്നവർക്ക് ഉന്നതമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയൂ. പ്രശസ്തമായ വാചകങ്ങൾ